Hello friends, TutorVault inde mattoru pudhi video ilekku ellarkkum swagatham. Innathe video ningalkku valare important aayittulla oru video aanu. Kaaranam ningal ningalude mobile phone ilude Chrome browser use cheyyunnavaraanengil theerchayayum Chrome browser inde agathe ningal off cheyidirenda rendu settings kal undu. Ee rendu settings kal off cheyidittillengil ningal Chrome browser ilude keeruna ella website um ningalude mobile inde screenshot um allengil ningalude webcam use cheythu ningalude photo um eduthu adu pala website il upload cheyan saadhyathayundu. അത് നിങ്ങൾ കേറുന്ന ക്രോം ബ്രൗസറിന്റെ ഇഷ്യൂ അല്ല നിങ്ങൾ കേറുന്ന വെബ്സൈറ്റിന്റെ ഇഷ്യൂ ആണ് ക്രോം ബ്രൗസറിലൂടെ നിങ്ങൾ പറയാൻ പറ്റാത്ത വെബ്സൈറ്റുകളിൽ കേറുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കണ്ടിരിക്കണം കാരണം നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോയും അല്ലെങ്കിൽ ഫോട്ടോയും നിങ്ങൾ പോലും അറിയാണ്ട് മറ്റു വെബ്സൈറ്റുകളെ ക്യാപ്ചർ ചെയ്യുകയും അത് മറ്റു വെബ്സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യപ്പെടുന്നതാണ് അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക മാത്രമല്ല വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ ക്രോം ബ്രൗസറിൻ്റെ അകത്ത് ഈ സെറ്റിംഗ്സുകൾ രണ്ടും ഓഫ് ചെയ്ത് വെക്കേണ്ടത് അത്യാവശ്യമാണ് ഏതെങ്കിലും വെബ്സൈറ്റുകൾക്ക് നിങ്ങളുടെ ഫോണിൻ്റെ ക്രോം ബ്രൗസറിൻ്റെ ആക്സസ് എന്നുദ്ദേശിച്ചത് ക്യാമറയും മൈക്രോഫോണും ആക്സസ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ഓഫ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പ്രൈവസി കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ റൂമിലിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ പ്രൈവസി ആയിട്ട് വെക്കുന്ന എല്ലാ കാര്യങ്ങളും അത് പബ്ലിക്കായി മാറുവാൻ ചാൻസ് ഉണ്ട് പ്രൈവറ്റ് സ്പേസുകളിലെ വീഡിയോസും ഫോട്ടോസും ക്യാപ്ചർ ചെയ്ത് മറ്റു വെബ്സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്യുക മറ്റു വെബ്സൈറ്റുകൾ എന്നുദ്ദേശിച്ചത് പറയാൻ പറ്റാത്ത വെബ്സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്യുന്ന നിരവധി കേസുകൾ നമ്മൾ ഇപ്പോൾ കാണുകയുണ്ടായി അപ്പോൾ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്നതിന് വേണ്ടി നിങ്ങളുടെ ക്രോം ബ്രൗസറിൻ്റെ സെറ്റിംഗ്സ് സേഫാക്കി വെക്കുന്നതിനുള്ള ഏറ്റവും അടിപൊളി ഒരു ഫീച്ചറാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക മാത്രമല്ല അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടാതെ തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനൊരു ഇതുപോലത്തെ വെറൈറ്റി വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും മാത്രമല്ല ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ ശേഷം ഇതിൽ നിന്നും എന്തെങ്കിലും ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ വാട്സപ്പിലൂടെയോ ഇൻസ്റ്റാഗ്രാമിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ ഷെയർ ചെയ്ത് മാക്സിമം അവരിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക നിങ്ങൾക്ക് അറിയാവുന്ന ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തുകയാണെങ്കിൽ ഇതുപോലുള്ള ചതികളിൽ നിങ്ങളുടെ സുഹൃത്തുക്കളും പോയി ചാടാണ്ട് നിങ്ങൾക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും മാത്രമല്ല നിങ്ങളുടെ ഫാമിലിയിലുള്ള ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടി നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുകയും വേണം അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം മൊബൈൽ ഫോണിലൂടെ മറ്റാരോടും പറയാൻ പറ്റാത്ത വെബ്സൈറ്റുകൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കയറി കാണുന്ന വീഡിയോസും അല്ലെങ്കിൽ ഫോട്ടോസും അത് നിങ്ങൾക്ക് പിന്നീട് അതിൽ നിന്നും ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അതിൽ നിന്നും ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ എന്നുള്ള രീതിയിലാണ് ഈ സെറ്റിംഗ്സ് നിങ്ങളുടെ ഫോണിൽ ചെയ്യണമെന്ന് ഞാൻ നിർബന്ധമായും പറയുന്നത് നിങ്ങളോ നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലെ ആരെങ്കിലും ഇതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക മാക്സിമം അവരോട് നിങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യണം നിങ്ങളുടെ ക്രോം ബ്രൗസറിലൂടെ നിങ്ങൾ ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൽ കയറുകയാണെങ്കിൽ ഉദാഹരണത്തിന് നിങ്ങൾ സൈറ്റിൽ തന്നെ കയറുകയാണെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ക്യാമറ അല്ലെങ്കിൽ മൈക്രോഫോൺ ആ വെബ്സൈറ്റ് ആക്സസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൈവറ്റ് വീഡിയോസും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ വീഡിയോസും ആ വെബ്സൈറ്റ് ക്യാപ്ചർ ചെയ്യുകയും അത് മറ്റു വെബ്സൈറ്റുകളിൽ ഉദാഹരണത്തിന് പോൺ സൈറ്റുകളിൽ തന്നെ അപ്ലോഡ് ചെയ്യാൻ സാധ്യത ഉണ്ട് അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൈവസിയുടെ ഒരു പ്രൊട്ടക്ഷനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഫീച്ചറാണ് ഞാനിന്ന് ഇത് പറയാൻ പോകുന്നത് അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങൾ ഹിസ്റ്ററിയും കാര്യങ്ങളോ ഒന്നും ആരെയും കാണിക്കേണ്ട വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട നിങ്ങൾ ഈ മൂന്ന് ഡോട്ട്സ് ഉണ്ട് ഈ സെറ്റിംഗ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണില്ലേ ഈ നിങ്ങൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ ശേഷം റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക അതിനുശേഷം സെറ്റിംഗ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് ഇതിൽ നിരവധി ഓപ്ഷൻസ് അവൈലബിൾ ആണ് പക്ഷേ നിങ്ങൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കാര്യങ്ങൾ ചെയ്ത് പഠിക്കണം കാരണം നിങ്ങൾ ഇതിൽ എല്ലാ ഓപ്ഷൻസും എടുത്ത് ഡിസബിൾ ചെയ്തിടല് അല്ലെങ്കിൽ ഓഫ് ചെയ്തിടല് ഞാൻ ഈ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ രണ്ട് ഫീച്ചർ മാത്രം നിങ്ങൾ ഡിസബിൾ അല്ലെങ്കിൽ ഓഫ് ചെയ്തിടുക ഇതിൽ നിങ്ങൾ താഴത്തോട്ട് സ്ക്രോൾ ചെയ്ത് വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് സൈറ്റ് സെറ്റിംഗ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം സൈറ്റ് സെറ്റിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിരവധി ഓപ്ഷൻസ് പെർമിഷൻ നമുക്ക് ഇവിടെ കൊടുക്കാൻ സാധിക്കുന്നതാണ് അതായത് നമ്മുടെ ലൊക്കേഷൻ ക്യാമറ മൈക്രോഫോൺ മോഷൻ സെൻസർ ഇവയൊന്നുമല്ല നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ഇതിൽ ക്യാമറ എന്ന് പറയുന്ന രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ട് അതിൽ ക്ലിക്ക് ചെയ്യുക അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു എനേബിൾ ചെയ്യാവുന്നൊരു ഓപ്ഷൻ ഉണ്ട് ഇത് ഒരിക്കലും എനേബിൾ ചെയ്തിടരുത് നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ ക്രോം ബ്രൗസർ നിങ്ങൾ ഏത് ബ്രൗസർ യൂസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ സൈസ് സെറ്റിംഗ്സ് എടുത്തു കഴിഞ്ഞ ശേഷം ക്യാമറ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട് ഞാൻ ഒന്നോടെയും കാണിച്ചു തരാം നിങ്ങൾ എങ്ങനെ എടുക്കേണ്ടതെന്ന് പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം നിങ്ങളുടെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക നിങ്ങൾ ഏത് വെബ്സൈറ്റ് അല്ലെങ്കിൽ നിങ്ങൾ ഏത് ബ്രൗസറാണ് യൂസ് ചെയ്യുന്നതെങ്കിലും അതിൻ്റെ
ബ്രൗസർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ ശേഷം അതിൻ്റെ ഓപ്ഷൻസ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഈ സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിയുമ്പോൾ തന്നെ അതിൽ താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. സൈറ്റ് സെറ്റിങ്സ് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ക്യാമറ എന്ന് പറയുന്ന രണ്ടാമതൊരു ഓപ്ഷൻ ഉണ്ട്. അത് പല ഫോണിലും അല്ലെങ്കിൽ പല ഇപ്പോൾ iOS ആണെങ്കിലും ആൻഡ്രോയിഡ് ആണെങ്കിലും പല രീതിയിലായിരിക്കും കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ സൈറ്റ് സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാമറ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഈ ഇത്രയും കാണുന്ന ഓപ്ഷനിൽ ഏതെങ്കിലും ആയിട്ട് കാണാം. അപ്പോൾ അതിൽ ആ ക്യാമറ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ എനേബിൾ ചെയ്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ഡിസബിൾ ചെയ്തിടുക. അതായത് ക്യാമറ ബ്ലോക്ക്ഡ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഇവിടെ കാണുവാൻ സാധിക്കണം. നിങ്ങൾ എനേബിൾ ചെയ്തിട്ടാണെങ്കിൽ ദേ ആസ്ക് ഫസ്റ്റ് ബിഫോർ അലോയിങ് സൈറ്റ് ടു യുവർ ക്യാമറ എന്ന് പറഞ്ഞാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഈ ഒരു ടൈറ്റിൽ ഇവിടെ കൊടുത്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഉണ്ടെങ്കിൽ ഇതാണ് ഇപ്പോൾ എനേബിൾ ചെയ്ത ബട്ടൺ. അപ്പോൾ ഓൾറെഡി ഒരു ഫോണൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ എങ്ങനെയാണ് ഒരു ബട്ടൺ എനേബിൾ ചെയ്യേണ്ടതെന്നും അത് ഡിസബിൾ ചെയ്യേണ്ടതെന്നും നിങ്ങൾക്ക് ഓൾറെഡി തന്നെ അറിയാം. അപ്പോൾ ഇവിടെ എനേബിൾ ചെയ്താണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഡിസബിൾ ചെയ്തിടാം, അതായത് ബ്ലോക്ക് ചെയ്തിടാം. ഇപ്പോൾ ക്യാമറയുടെ ആക്സസ് നമ്മുടെ അതായത് ക്രോം ബ്രൗസറിലൂടെ കയറുന്ന ഒരു വെബ്സൈറ്റിനും ആക്സസ് ചെയ്യാൻ പറ്റുകയില്ല. ഇനി ഒരു ഇമ്പോർട്ടൻ്റ് ഓപ്ഷനും കൂടിയുണ്ട്, അതായത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട രണ്ട് ഓപ്ഷനാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഒന്ന് ക്യാമറയും മൈക്രോഫോണും. ഇപ്പം നിങ്ങൾ ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലും നിങ്ങളുടെ മൈക്രോഫോൺ ഓഫ് ആവണമെന്നില്ല. കാരണം നിങ്ങൾ സംസാരിക്കുന്നതും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളും എല്ലാം നമുക്ക് മറ്റൊരു വെബ്സൈറ്റ്, നിങ്ങൾ ഈ മൈക്രോഫോൺ അലോഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള വെബ്സൈറ്റിനെ ആക്സസ് ചെയ്യാൻ വളരെ സാധിക്കുന്ന ഒരു വളരെ എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം നിങ്ങളുടെ ഫോണിൽ ഇൻ്റർനെറ്റ് നിങ്ങൾ ഏത് സമയം ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ ഏത് സമയം എൻ്റെ ഫോണിലെ നെറ്റ് ഓപ്പണായിട്ട് അതായത് ഓണാക്കി തന്നെയാണ് ഇടുന്നത്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നിങ്ങൾ ഫോണിൽ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും, അതായത് നിങ്ങൾ ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും, നിങ്ങളിങ്ങനെ ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങൾ ഈ വെബ്സൈറ്റിനെ ആക്സസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഇത് ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഫോണിൻ്റെ ബ്രൗസറിൻ്റെ സെറ്റിങ്സിൻ്റെ അകത്ത് സൈറ്റ് സെറ്റിങ്സിൽ ക്യാമറയും മൈക്രോഫോണും ഇതുപോലെ ബ്ലോക്ക്ഡ് ആക്കി തന്നെ ഇടണം. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ എന്തെങ്കിലും സൈറ്റുകൾ അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിലിങ്ങനെ ക്ലിക്ക് ചെയ്ത് പിടിച്ച് കഴിഞ്ഞിട്ട് റിമൂവ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അലോ ചെയ്തോ, അതായത് ഓൾറെഡി തന്നെ അലോ ചെയ്തിട്ടുള്ള വെബ്സൈറ്റുകൾ റിമൂവ് ആയി കിട്ടുന്നതായിരിക്കും. അതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇത് ഡിസബിൾ ചെയ്ത് ഇടാൻ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ ഡിസബിൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ മൈക്രോഫോൺ എനേബിൾ ആയിട്ടാണ് കിടക്കുന്നത്, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ താഴത്തോട്ടുള്ള വെബ്സൈറ്റുകളിൽ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ഒരു റിമൂവ് ബട്ടൻ്റെ ഓപ്ഷൻ വരും. റിമൂവും ബ്ലോക്കും വരും. ബ്ലോക്ക് അല്ല ചെയ്യേണ്ടത്, റിമൂവ് ആണ് ചെയ്യേണ്ടത്. റിമൂവ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇത് ബ്ലോക്ക് ചെയ്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈക്രോഫോണും ക്യാമറയും മറ്റ് ഒരു വെബ്സൈറ്റിനും ആക്സസ് ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതിൻ്റെ അകത്ത് നിരവധി ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ആർക്കും ഇങ്ങനെയൊരു അബദ്ധം ഉണ്ടാവാണ്ടിരിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം ഷെയർ ചെയ്യുകയാണെങ്കിൽ മാക്സിമം ഈ ഇൻഫർമേഷൻ എല്ലാവരിലേക്കും എത്തുകയും അവരുടെ സെറ്റിങ്സ് അതായത് ബ്രൗസർ സെറ്റിങ്സ് ഇതുപോലെ സെറ്റ് ചെയ്യാനും അവർക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനെടുത്ത് ഇതുപോലത്തെ വെറൈറ്റി വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനലിൽ നിരവധി വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിലുള്ള റെസ്പോൺസും നല്ല രീതിയിലുള്ള വ്യൂസും നമുക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലെ നമ്മളെ ഇനിയും ഇതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. യൂട്യൂബുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ ഇതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് ടിപ്പുകൾ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഞാനത് ഇൻഫോം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക.